ഹലോ ഗൈസ്, എല്ലാവർക്കും മോനിപ്പോപ്പിൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകണം ഫ്രീ ഫയർ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ താൽക്കാണ് ബെൽ ബട്ടൺ അമർത്തി ഞങ്ങൾ പുതിയ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ക്ലാസിക്കലാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ വരണം. കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ കളി വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്നാമത്തെ റൗണ്ട് തുടങ്ങി. ഒന്നാമത്തെ റൗണ്ടിൽ നമ്മൾ ഗണ്ണൊന്നും എടുക്കില്ല. ഗണ്ണെടുത്ത ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നാമത്തെ റൗണ്ട് വെച്ചാൽ തോറ്റ, രണ്ടാമത്തെ റൗണ്ടിൽ പൈസ ഉണ്ടാകും. അപ്പോൾ ഈ റൗണ്ടിലത്തെ പൈസ കൂടിയും കൂട്ടിയാണ്ട് നമുക്ക് അടുത്ത കളി രണ്ടാമത്തെ റൗണ്ടിൽ അടിപൊളി ഗണ്ണെടുത്ത് പൊളിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പൊക്കെ കയറി പോകണം. ആ ഗൈസ്, അവിടെ ഒരാളുണ്ട്. ഇതാ അവിടെ ഒരാളുണ്ട്. മേലിതാ വണ്ടിൻ്റെ മേലെ ഒരാളുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ അവളെ ലോക്കാക്കി അങ്ങോട്ട് വിട്ട് കൊന്നിട്ട് അവൻ്റെ കയ്യിൽ തോക്ക് വേണം നമുക്ക് എടുക്കാൻ. ഇതാ അങ്ങനെ നമുക്ക് അവൻ്റെ തോക്കെടുത്ത് റിലോഡ് ചെയ്ത് അപ്പുറത്ത് പോയി മറ്റേ വീഡിയോക്കാം. അപ്പോൾ ഗൈസ്, അപ്പം അവിടെ ഒരാളുണ്ട്. നേരെ പോവുക, കില്ല് ചെയ്യണം ഗൈസ്. ഒരാൾ കൂടി ലോക്കാക്കി. അപ്പോൾ ഗൈസ്, ഒന്നാമത്തെ റൗണ്ട് ഇതാ നമ്മൾ വിജയിച്ച് സൂപ്പറായി. ഞാൻ 2-3 കില്ലൊക്കെ എടുത്ത് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഞാൻ എത്ര കില്ലെന്ന് വെച്ചാൽ 2 കില്ലാണ്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകാം. ഇതാ രണ്ടാമത്തെ റൗണ്ടിൽ നമ്മൾ ഗണ്ണെടുത്തിട്ടുണ്ട്. ഞാനൊരു ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലൂ കൊടുത്തു. അപ്പോൾ ഗൈസ്, ഒരു കൂന് കൊടുത്ത് അവന് നമുക്ക് ലൈഫൊക്കെ തന്നിട്ടുണ്ട്. ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമുക്ക് നേരെ കളിക്ക് പോകാം. നമ്മളപ്പുറത്തെ സൈഡിലേക്കാണ് പോകണം. അവിടെ ആരെങ്കിലും ഉണ്ടാകും. ആരുമില്ല. ലോക്കാക്കി. അവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവനെ അടുത്ത് ഹെഡിട്ട് പൊളിച്ചങ്ങോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ റൗണ്ട് വിജയിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകുന്നത്. ഇതിൽ നമ്മൾ ഏത് തോക്കെടുക്കും വെച്ചാൽ സ്നൈപ്പറാണ് എടുക്കാൻ പോകുന്നത്. സ്നൈപ്പറിന് നല്ല കാശാണ്. അപ്പോൾ ഞാൻ സ്നൈപ്പർ എടുത്തില്ല. നമ്മൾ നല്ലൊരു തോക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ഞാൻ ലോക്കാക്കി. ഇതാക്കുന്ന ഞാനപ്പോൾ ഒരാളെ കൂടി ലോക്കാക്കി. അപ്പോൾ ഞാൻ എത്ര ആൾക്കാരെ കൊണ്ടുവരുന്ന വെച്ചാൽ ഈ കളിയിൽ 3, 4, 5, 6 ആൾക്കാരെ ഞാൻ കില്ല് ചെയ്തിട്ടുണ്ട്. ഞാൻ 7 ആൾക്കാരെ കില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതായി നമ്മൾ അടുത്ത ലെവലെത്തി. അടുത്ത ലെവലിൽ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു, സെറ്റാക്കി. ഇനി ഈ കളി കൂടെ വെച്ച് നമുക്ക് 4 പോയിൻ്റ് ആകും. അതുകൂടെ നമ്മൾ ബൂയ അടിക്കും. ടയർ മുട്ടി ചാടണം, എന്നാലേ മേലെത്തി കണ്ണൊക്കെ സ്കോപ്പ് ഇട്ട് പൊളിക്കാൻ പറ്റുള്ളൂ.
ഗൈസ് അവിടെ ഒരാളുണ്ട്. ഓ അവൻ നന്നായി എന്നെ വിളിക്കുന്നുണ്ട്. നമ്മൾ ഗ്ലൂ എടുത്ത് പൊളിച്ച് ലൈഫ് കൂട്ടാണ്. അപ്പോൾ ഗൈസിൻ്റെ ടീം അവിടെ പോയിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ ടയറിന് ചവിട്ടി അങ്ങോട്ട് പോകണം. അവിടെ എൻ്റെ ടീം ലോക്കായി. ഇതായിക്കൂടെ ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ കഴിച്ച് നമ്മൾ ബൂവി അടിച്ചിട്ടുണ്ട്. നമ്മൾ എമൗണ്ടൊക്കെ ഇട്ട് ബൂവി അടിച്ചിട്ടുണ്ട്. ഞാൻ എത്ര കില്ലെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ എത്ര കില്ലെന്ന് എടുത്തത് വെച്ചാൽ 8 കിലോ എടുത്തിട്ടുണ്ട്. 8 കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യും. ഞങ്ങൾ പുതിയ വീഡിയോ ഞങ്ങൾ തീർച്ചയായും എത്താം.